നമസ്കാരം. ഡൽഹി എലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. ഡൽഹി എലക്ഷൻ, എനിക്ക് തോന്നുന്നത് ഡൽഹി എലക്ഷനിൽ പുറത്തു വരുന്ന, ഡൽഹി എലക്ഷൻ ഫലം പുറത്തു വന്നതിന് ശേഷം വരുന്ന ട്രോളുകളുടെ എണ്ണം മറ്റ് ഒരു എലക്ഷനും കഴിഞ്ഞ ശേഷം പുറത്തു വന്നിട്ടുണ്ടാകില്ല. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയാകുന്നു, നിയുക്ത മുഖ്യമന്ത്രിയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയാണ് ഡൽഹിയിൽ ഭൂരിപക്ഷം നേടിയത്, ഭരിക്കാൻ പോകുന്നത് ഒക്കെ നമ്മൾ അംഗീകരിക്കുന്നു. അതുപോലെ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും തെരഞ്ഞെടുപ്പിലെ വലിയ പ്രവർത്തനങ്ങളും വലിയ നേട്ടവുമൊക്കെ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. വോട്ട് ഷെയറൊക്കെ 0.01% മാത്രമാണ് സി പി എമ്മിന് ലഭിച്ചത്. അപ്പോൾ ട്രോളുകൾ കാണാം. അതായത് അവിടെ കെജ്രിവാളാണ് ജയിച്ചത്, അരിവാളല്ല എന്നൊക്കെ പറഞ്ഞ് ട്രോളുകൾ കാണാം. അതൊക്കെ രസകരമായ കാര്യങ്ങൾ തന്നെ. അങ്ങനെയൊക്കെ തന്നെ പറയുന്നതിന് അതിനൊക്കെ ഒരു ആക്ഷേപഹാസ്യത്തിൻ്റെ ഒരു മുഖം മാത്രം നൽകിയാൽ മതി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുമായി ബന്ധപ്പെട്ട്, ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം നേടിയ അരവിന്ദ് കെജ്രിവാളിന് അഭിവാദ്യങ്ങൾ, ആയിക്കോട്ടെ, സന്തോഷം. രാജ്യത്തിൻ്റെ പൊതുവായ വികാരം പ്രതിഫലിപ്പിക്കുന്ന ഒരു ഫലമാണ് ഡൽഹിയിലേത്. അതെങ്ങനെയാകും പ്രിയപ്പെട്ട മുഖ്യമന്ത്രി? ഡൽഹി എന്ന് പറയുന്നത് ഒരു വളരെ ചെറിയ സംസ്ഥാനമാണ്. മുൻപ് കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. ഡൽഹിയിലെ രീതി, ഡൽഹി എന്ന മെട്രോ നഗരത്തിലെ ജീവിത രീതിയും അവിടുത്തെ ജീവിത വീക്ഷണങ്ങളും മനുഷ്യൻ്റെ മനോനിലയും ഒക്കെ കുറച്ച് വ്യത്യസ്തമാണ്. അത് പലകുറി എ കെ ജി സെൻട്രൽ പോളിറ്റ് ബ്യൂറോയ്ക്കും മറ്റും പോയിട്ടുള്ള താങ്കൾക്ക് അറിയാമെന്ന് തോന്നുന്നു. ഏതായാലും അവിടെ പോയി 2-3 ദിവസം താമസിച്ചാൽ അതൊന്നും അറിയണമെന്നില്ല. താങ്കളുടെ കുറേ സുഹൃത്തുക്കൾ, കുറേ സാംസ്കാരിക നായകന്മാർ അവിടെയുണ്ടല്ലോ. സച്ചിദാനന്ദനുണ്ട്, അതുപോലെ തന്നെ എം മുകുന്ദനുണ്ട്, ആനന്ദുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അവിടുത്തെ ഡൽഹിയിലെ ജനങ്ങളുടെ പൾസ് താങ്കൾക്ക് പറഞ്ഞു തരുമായിരിക്കും. എന്തെങ്കിലും ആകട്ടെ, തീർച്ചയായും ആ അഭിനന്ദനങ്ങളൊക്കെ നല്ലത് തന്നെ. ഭരണഘടനയുടെയും മതേതരത്വത്തിൻ്റെയും സംരക്ഷണത്തിനു വേണ്ടി ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾ നടത്തുന്ന പോരാട്ടത്തിന് കരുത്തു പകരുന്ന വിജയമാണ് ഇത്. അപ്പോൾ ആം ആദ്മി പാർട്ടി ഈ മതനിരപേക്ഷത, മത സൗഹാർദ്ദം, അതുപോലെ തന്നെ ഭരണഘടന അനുകൂല നിലപാടൊക്കെ സ്വീകരിക്കുന്ന പാർട്ടിയാണെന്നാണ് താങ്കൾ പറയുന്നത്. ഇതിനു മുൻപ് താങ്കളും താങ്കളുടെ പാർട്ടിക്കാരും അങ്ങനെയൊന്നുമല്ല പറഞ്ഞ് കേട്ടത്, അതുകൊണ്ട് ചോദിച്ചു പോയതാണ്. അവസാനത്തെ വരിയാണ് ഏറ്റവും രസം. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് കോൺഗ്രസിനും പഠിക്കാനുണ്ട്. അപ്പോൾ കോൺഗ്രസിനെ പഠിപ്പിക്കുകയാണ് സി പി എം, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ആം ആദ്മിയുമായി യോജിച്ച് നിൽക്കാൻ കോൺഗ്രസിനായില്ല. ആ, അതുകൊള്ളാം. കോൺഗ്രസ് ആം ആദ്മിക്കെതിരെയല്ലേ മത്സരിച്ചത്? എതിരെ മത്സരിക്കുന്ന പാർട്ടിയുമായി യോജിച്ച് നിൽക്കുക എന്നുള്ളത് എന്ത് ലോജിക്കാണ്? എന്ത് ധാർമ്മികതയാണ്? അത് താങ്കൾ അറിയാതെ പറഞ്ഞതാണോ, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ, അതോ ഇനി ഇവർ തമ്മിലുള്ള ഒരു അന്തർധാര സജീവമായിരുന്നു എന്ന് താങ്കൾ ചിന്തിക്കുന്നുണ്ടോ? അല്ല, അങ്ങനെ ചിന്തിച്ചാൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. സ്വയം തോറ്റ് സ്വയം ചാരമായി മറ്റുള്ള ആം ആദ്മിക്ക് വളമാകുന്ന എത്രയോ മഹത്തായ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇനിയിപ്പോൾ അത് പറയുമായിരിക്കും, ഞങ്ങൾ സ്വയം ദഹിച്ച് മറ്റുള്ളവർക്ക് ഗുണമായി എന്നൊക്കെ കോൺഗ്രസ്സുകാർ ചിലപ്പോൾ പറയുമായിരിക്കും. ഏതായാലും തോറ്റ് തുന്നം പാടുന്നതിൻ്റെ കൂടെ ഡൽഹിയും കൂടെ കൂട്ടിക്കോളൂ എന്നേ ഇപ്പോൾ പറയാനുള്ളൂ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ കോൺഗ്രസും ആം ആദ്മിയും ഒക്കെ ഒരുമിച്ച് നിന്ന് എന്തുകൊണ്ട് ബി ജെ പി നേരിട്ടില്ല? ആയിക്കോട്ടെ, ബി ജെ പി ഡൽഹിയിൽ ജയിച്ചില്ല, ശരിയാണ്. പക്ഷേ ആം ആദ്മി ജയിച്ചതിന് ഇത്രയധികം സന്തോഷം, ഇത്രയധികം ആഹ്ലാദ പ്രകടനം നടത്തേണ്ട കാര്യമുണ്ടോ എന്ന് താങ്കൾ താങ്കളുടെ അണികളോടും നേതാക്കളോടും പ്രവർത്തകരോടും ഒന്ന് ചോദിക്കണം. അതോ ഇനിയിപ്പം സി പി എമ്മും ആം ആദ്മിയും കോൺഗ്രസും ഒക്കെ ഒളിച്ചിരുന്ന് വോട്ട് പിടിച്ച് ആണോ ജയിച്ചത്? നമുക്കറിയില്ല. എന്തായാലും ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കും പാർട്ടി നേതാവ് എന്നുള്ള നിലയ്ക്കും കോൺഗ്രസിനെ പറ്റി ഈ ഒരു പരാമർശം നടത്തിയത്. ഇനി കോൺഗ്രസ് നേതാക്കൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന് എന്ത് മറുപടി നൽകും എന്ന് നമുക്കറിയില്ല. ഏതായാലും ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇവരുടെയൊക്കെ ലക്ഷ്യം. നടക്കട്ടെ, തോൽക്കുമെങ്കിൽ അത് തോൽവിയിൽ നിരാശരാകുകയില്ല, ജയത്തിൽ അമിതാഹ്ലാദം പ്രകടിപ്പിക്കുകയില്ല എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതുപോലെ, തോൽവിയിൽ നിന്നും 2 അംഗസംഖ്യയിൽ നിന്നുമാണ് ഇന്ന് കാണുന്ന ഈ മഹത്തായ വിജയത്തിലേക്ക്, രാജ്യം ഭരിക്കുന്ന വിജയത്തിലേക്ക് ബി ജെ പി എത്തിയത് എന്നുള്ള കാര്യം ഇവർക്കൊക്കെ അറിയാവുന്നതാണല്ലോ. ഏതായാലും തോൽവികൾ തീർച്ചയായും പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ തീർച്ചയായും ബി ജെ പിക്ക് ശക്തി പകരുകയുള്ളൂ. കോൺഗ്രസും ആം ആദ്മിയും ഒക്കെ ഒരുമിച്ച് നിന്ന്, എല്ലാവരുമൊക്കെ ഒരുമിച്ച് നിന്ന് പഴയ മഹാസഖ്യമൊക്കെ ഓർമ്മ വരുന്നു. ഈ 2019 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹാസഖ്യമുണ്ട് ബി ജെ പിക്കെതിരെ എന്നൊക്കെയാണ് പറഞ്ഞത്. എവിടെ പോയോ എന്തോ മഹാസഖ്യം. ഇനിയെങ്കിലും ഒന്ന് നോക്കൂ ഈ മഹാസഖ്യമൊക്കെ ഉണ്ടാക്കാൻ. പിണറായി വിജയനും സീതാറാം യെച്ചൂരിയും കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അതുപോലെ അലുകുലത്ത് പാർട്ടി കുറേ ഉണ്ടല്ലോ, ബി എസ് പി, മായാവതി, അതുപോലെ അഖിലേഷ് യാദവ്, എല്ലാവരുമൊക്കെ ചേർന്ന്, അതുപോലെ മമതാ ബാനർജി, ഇവരൊക്കെ ചേർന്ന് ഒന്നുകൂടി ഒന്ന് ബി ജെ പിക്കെതിരെ ഒരു പടപ്പുറപ്പാടിന് ഒന്ന് ശ്രമിച്ചു നോക്കൂ, ചിലപ്പോൾ നടന്നേക്കാം. നോക്കാം. വെബ് ഡെസ്ക്, 10 മണി ന്യൂസ്.